ആഹാ, ഈ നുരഞ്ഞ് പതഞ്ഞ് പൊന്തുന്ന കള്ള് കണ്ടോ, എന്തൊരു മണമാണ്! പാലക്കാട്ടെ ചിറ്റൂർ താലൂക്കിലെ വഴിയരികിൽ കാണുന്ന തെങ്ങിൻ തോപ്പുകൾക്കും റോഡുകൾക്കുമെല്ലാം ചില നേരങ്ങളിൽ ഒരേ മണമാണ്. നല്ല നാടൻ തെങ്ങിൻ കള്ളിൻ്റെ. കേരളത്തെ തെങ്ങിൻ കള്ള് കുടിപ്പിക്കുന്ന ചിറ്റൂർ. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കള്ള് ഉൽപ്പാദിപ്പിക്കുന്ന താലൂക്കായ ചിറ്റൂർ. ഇവിടെ നിന്ന് എങ്ങനെയാണ് കേരളത്തിലെ 12 ജില്ലകളിലേക്കും കള്ളെത്തുന്നത്? കാലത്ത് 2:30 ഇവിടെ എത്തും. പിന്നെ കത്തിയൊക്കെ തേച്ചിട്ട് ഒരു 10 മിനിറ്റ്, 2:30 ഇറങ്ങി ചതറങ്ങും. വണ്ടി 3:30 ഇങ്ങോട്ട് എത്തും. പിന്നെ കള്ള് കൊണ്ട് കൊടുക്കും. കൂടിപ്പോയി ഒരു 15 തെങ്ങ് അത്രയേ ഉള്ളൂ. പാണ്ടികളാണെങ്കിൽ 10, 25, 30 എൻ്റെ അടുത്ത് കയറും. അത് 2 നേരം പണിയല്ലേ, നമ്മുടെ 3 നേരം. അത് കാരണം 20 തെങ്ങൊന്നും കയറാൻ പറ്റില്ല. മഴക്കാലം വന്നാൽ കുറച്ച് റിസ്ക് ഉണ്ട്, കുറച്ചല്ലേ കൂടുതലുണ്ട്. നമ്മൾ തെങ്ങുകാരി ഭാഗത്തുനിന്നുള്ള കൊല പിടിക്കും. പിന്നെ ടൊയിന് കൊണ്ട് കൊല പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ല പൊട്ടി വിരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കൊല കെട്ടും. പിന്നെ ഒരു 10-12 ദിവസം ആകും തുളി വരാൻ വേണ്ടിയിട്ട്. പിന്നെ മാട്ടം ഇട്ടിട്ട് ആദ്യം 1 നേരം കയറും. പിന്നെ ഒരു 5 ദിവസം കഴിയുമ്പോൾ പിന്നെ കൊല മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ 2 നേരം ആക്കും. പിന്നെ 3 നേരം ആയിക്കഴിഞ്ഞാൽ മറ്റേ കുട ഇട്ട് കഴിഞ്ഞാൽ 3 നേരം ആക്കും. മഴക്കാലമാണെങ്കിൽ കുറച്ച് കള്ള് കൂടുതൽ വരും, വെയിൽ കാലത്ത് കുറച്ച് അത്ര കുറവായിട്ട് ഉണ്ടാവുള്ളൂ. ക്ലൈമറ്റ് അനുസരിച്ച് അതുപോലെ, ചിലപ്പോൾ 5 ലിറ്റർ കൂടും, ചിലപ്പോൾ 5 ലിറ്റർ കുറയും. ഇപ്പോൾ ഒരു മീഡിയം അങ്ങനെ പോകുന്നുണ്ട്. മഴയൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഈ മഴ കൊണ്ട് എന്ത് എവിടെ കള്ള് വീഴാനാ? 13 എണ്ണം സാധാരണ കയറുന്നത്. പിന്നെ ചില ആൾക്കാർ 15, 20 ഒക്കെ കയറുന്ന ആൾക്കാരുണ്ട്, ചലിച്ചത്തിന് മാത്രം. പാണ്ഡിച്ചത്താകുമ്പോൾ ചിലപ്പോൾ കൂടും, അത് 40-50 തെങ്ങൊക്കെ കയറും. അതിലിത്തിരി പണി കുറവ്, ഇതിൽ പണി ഇത്തിരി കൂടുതലാണ്. വ്യത്യാസം പറഞ്ഞാൽ അത് 2 നേരം കയറിയാൽ മതി, ഇത് 3 നേരം കയറണം. അത് കാരണം ഇതിൽ ചളിയൊക്കെ തേക്കണം, അതിൽ ചളി തേക്കേണ്ട കാര്യമില്ല. നെയ് നരച്ച കരുവി കൊണ്ട് തല്ലി പഴുപ്പിക്കും കൊലനെ. പിന്നെ ഉച്ചയ്ക്കാകുമ്പോൾ ഓലക്കെട്ട് പിടിക്കാനും, ഉച്ചയ്ക്കാണ് കൊല തല്ലലും ഓലക്കെട്ട് പിടിക്കുന്നതൊക്കെ ഉച്ചയ്ക്ക്. പിന്നെ വൈകുന്നേരം ചെത്തി കള്ളെടുക്കണതും രാവിലെ അതുപോലെ ചെത്തി കള്ളെടുക്കണതും മാത്രം. ഉച്ചയ്ക്കാണ് ഇത്തിരി പണി കൂടുതൽ. രാവിലെ 2:30 വണ്ടി ഏത് സമയത്ത് വരണോ അതിനനുസരിച്ച് കയറും. എടുത്തിട്ട് രാവിലെ പുലരിക്ക് കള്ള് കൊടുക്കണം. തെങ്ങിന് മിനിമം 1.5 ലിറ്റർ വെച്ച് കിട്ടുന്ന തെങ്ങുണ്ട്, 3 ലിറ്റർ കിട്ടും, ചില തെങ്ങ് 5 ലിറ്റർ കിട്ടുന്ന തെങ്ങും ഉണ്ട്, അതിന് കൂടുതൽ കിട്ടുന്ന തെങ്ങും ഉണ്ട്, കിട്ടാതെ പോകുന്ന തെങ്ങും ഉണ്ട്. ഇങ്ങനെയാണ് കേരളത്തിലെ കള്ള് ഷാപ്പുകളിലേക്ക് എത്തുന്നത്. പുലരിക്കള്ളാണെങ്കിലും അന്തിക്കള്ളാണെങ്കിലും അത് ചെത്തിയിറക്കി അവസാനവട്ട അധികൃതരുടെ പരിശോധനയും കഴിഞ്ഞ് ഷാപ്പുകളിലേക്ക്.